प्रभुपाद जय गुरुदेवा जय गुरुदेवा जय पतित पावन श्रील गुरुदेव जय गौरानिताय जय गौरानिताय जय गौरानिताय जय गौरानिताय निताय गौर हरि बोल हरि बोल हरि बोल निताय गौर हरि बोल। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता श्री हरे कृष्ण हरे कृष्ण प्रणाम। हरे कृष्ण प्रभु जी എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. हरे कृष्ण हरे कृष्ण। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति सोपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरोन् वैष्णवां च श्रीरूपं सागरजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सागणललिता श्रीविशाखान्वितां च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरूपेश्च कृपा सिन्धोभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 9 രാജവിദ്യ രാജഗുഹ്യ യോഗം, ദ മോസ്റ്റ് കോൺഫിഡന്റൽ നോളജിനെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. രാജവിദ്യ രാജഗുഹ്യ യോഗം, അത് രാജവിദ്യയാണ്, അതേപോലെ തന്നെ രാജഗുഹ്യവുമാണെന്നാണ് പറയുന്നത്. അതീവ രഹസ്യമായിട്ടുള്ള യോഗമാണെന്നാണ് ഈ അധ്യായത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തെ ഭഗവാൻ എങ്ങനെയാണ് പറയുന്നത്? രാജവിദ്യ എന്നാണ് പറയുന്നത്, രാജഗുഹ്യവുമാണ്. ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള ഈ അറിവ് ആചാര്യന്മാരിൽ നിന്ന് വളരെ രഹസ്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നത് എന്നാണ് ഈ അധ്യായത്തെ കുറിച്ച് പറയുന്നത് നമുക്ക്. അപ്പോ ഇതിനെ നമുക്ക് നോക്കാം. ഈ അധ്യായത്തില് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ, ഭഗവാൻ ആ രഹസ്യങ്ങളെ കുറിച്ച് രാജവിദ്യയെ കുറിച്ചും അതുപോലെ തന്നെ രാജഗുഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, വളരെ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഈ അധ്യായത്തില് പറയുന്നത്. നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ ശ്ലോകം വായിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇദം തൂ തേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാൻ സാധിക്കും. ഭഗവാൻ എന്താ പറയുന്ന അർജുനന്റെ അടുത്ത്? നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ നിനക്ക് ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനൻ ഭഗവാനിൽ ഒരിക്കലും അസൂയാലുവായിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറയാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാല് ജീവിത ക്ലേശങ്ങളിൽ നിന്ന്, ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളിൽ നിന്ന് നിനക്ക് മുക്തനാകാനായിട്ട് സാധിക്കും.
അപ്പോ എന്താണ് മെയിൻ ആയിട്ട് ഇവിടെ പറഞ്ഞ അസൂയ ഇല്ലാത്തവർക്കാണ് എന്ത് മനസ്സിലാകണത്? ഈ അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും വിജ്ഞാനവും മനസ്സിലാകുള്ളൂ എന്ന് പറയുന്നത്. അപ്പോ അസൂയ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് അർജുനന് ഈ അതീവ രഹസ്യമായിട്ടുള്ള ഈ ഒരു വിജ്ഞാനം ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അപ്പോ ഭഗവാനെ കുറിച്ച് അർജുനൻ കേൾക്കും തോറും അർജുനന്റെ മനസ്സില് ഭക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ ഈ ജ്ഞാനവും വിജ്ഞാനവും എടുത്ത് അർജുനന് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് പറയുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും അസൂയ ഉണ്ടാവല്ല ചെയ്തത്, തിരിച്ചെന്താ സംഭവിച്ചത്? ഇവിടെ അർജുനന് ഭക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്നും ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനെ സംബന്ധിച്ച് മനസ്സിലാക്കും തോറും അർജുനന് ആ ഭഗവാനോടുള്ള ഒരു ഭക്തി വർദ്ധിച്ച് വരികയാണ് ചെയ്യുന്നത്. തിരിച്ച് അസൂയയല്ല ഇവിടെ അർജുനന് വരുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ രഹസ്യമായിട്ടുള്ള ഒരു ജ്ഞാനവും വിജ്ഞാനവും പറഞ്ഞു കൊടുക്കണം. അപ്പൊ ജ്ഞാനം എന്താണ്? ജ്ഞാനം എന്ന് വെച്ചാൽ നമുക്കറിയാവുന്നതാണ് ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്, ഭഗവാനെ കുറിച്ച് ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള അറിവാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നത്. വിജ്ഞാനം എന്ന് പറഞ്ഞാലോ ഇത് പ്രാക്ടിക്കൽ ആക്കുന്നത്. ഇത് നമുക്ക് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പ്രാക്ടിക്കൽ ആക്കലിനാണ് നമ്മൾ എന്ത് പറയുന്നത്? വിജ്ഞാനം എന്ന് പറയുന്നത്. ഇത് രണ്ടും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നമ്മളെ ജീവിതത്തില് ജീവിതാന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് എങ്ങനെ ഭഗവാനെ സേവിക്കാം എന്നുള്ളതാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ ജ്ഞാനവും വിജ്ഞാനവും നമുക്ക് കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് എന്താണ്? ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാക്കാനായിട്ട് സാധിക്കുന്ന പറയുന്നത്. ഒരു ഭക്തൻ എങ്ങനെയാണ്? ഭഗവാനെ കുറിച്ച് എത്ര കേട്ടോ അത്രത്തോളം എന്തായിക്കൊണ്ടിരിക്കുകയാണ്? പരിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ്, ബോധവാനായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തന്മാർ എപ്പോഴും എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനും കേൾക്കാനും താല്പര്യരായിരിക്കുന്നവരായിരിക്കും ഭക്തന്മാർ, അല്ലെ? അവരുടെ മനോഭാവം എപ്പോഴും എങ്ങനെയായിരിക്കും? ആത്മാർത്ഥതയോടെ ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതായിരിക്കും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ എന്താ സംഭവിക്കുന്നത്? അവരുടെ ബുദ്ധി തെളിഞ്ഞു വരികയും അതിനുള്ള ബുദ്ധി, അവർക്കത് ചെയ്യാനുള്ള ബുദ്ധി ഭഗവാൻ നൽകുകയും ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണാവതാരത്തെ പറ്റി നൽകുന്ന അറിവ്, ഏറ്റവും രഹസ്യമായ അറിവാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറയാണ്. അപ്പൊ അതിൽ നമുക്ക് പിന്നെ അതിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതം ജ്ഞാനം എന്ന് പറഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഇതം തൂതേ ഗുഹ്യതമം പ്രവിക്ഷ്യാമാനസൂയവേ ജ്ഞാനം വിജ്ഞാന സഹിതം യജ്ഞാതോ മോക്ഷിശേഷുപതിതം. ഇതം ജ്ഞാനം എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ എന്താണ് ആ ശ്ലോകത്തിൽ പറയുന്നത്? ജ്ഞാനം എന്ന് വെച്ചാൽ ഈ അറിവ് വളരെ ശുദ്ധമായിട്ടുള്ളതാണ്, അല്ലെ? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് വളരെ രഹസ്യമായിട്ടുള്ളതാണെന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം നമ്മൾ പറഞ്ഞു 9 തരത്തിൽ നമ്മൾ പറഞ്ഞില്ലേ? ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതൊക്കെ ഇതിലെ എല്ലാതും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, ഈ 9 അനുഷ്ഠിക്കുന്നവര് ആധ്യാത്മിക അവബോധത്തിലേക്ക്, അതായത് കൃഷ്ണാവബോധത്തിലേക്ക് വേഗം ഉയരുന്ന പറയുന്നത്. അപ്പൊ ഈ നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം. ഇത് മൂന്നും നമ്മൾ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയാണ്, കേൾക്കുകയാണ്, അതുപോലെ തന്നെ സ്മരിക്കുകയാണ്. ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാല് പിന്നെ ഈ 9 നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള തലത്തിലേക്ക് ഉയരുന്നു മാത്രമല്ല, കൃഷ്ണാവബോധത്തിലേക്ക് പെട്ടെന്ന് ഉയർന്ന് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ആ ഒരു ജ്ഞാനവും നേടി അത് നമ്മളുടെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? ഈ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നതാണ് ഭഗവാൻ ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസൂഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. ഇത് എന്താണെന്ന് പറയുന്നത്? രാജവിദ്യയാണിത്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും പിന്നെ ഏറ്റവും പവിത്രവുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണിത്. അപ്പൊ ഈ ജ്ഞാനം എന്ന് പറഞ്ഞ എങ്ങനെയാന്ന് പറയുന്നത്? രാജവിദ്യയാണത്. വിദ്യകളുടെ രാജാവാണ്, അല്ലെ? വിദ്യകളിലെ ഏറ്റവും രാജാവായിട്ടുള്ളതാണ് ഈ ഒരു ജ്ഞാനം. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യവുമായതാണ് ഈ ഒരു ജ്ഞാനം. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. അപ്പൊ നേരിട്ട് ആത്മസാക്ഷാത്കാരം നമ്മൾ പറഞ്ഞു, ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാല് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ശാശ്വതമായിട്ടുള്ളത്
ഭഗവാന്റെ സേവനം മാത്രമാണ് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും പവിത്രമായിട്ടുള്ളതാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത് കൊണ്ട് ഇതെന്താണ്? ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമായിട്ടുള്ളതാണ്, സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണെന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെന്താണ്? തത്വസംഹിതകളുടെയും വേദങ്ങളുടെയും സൂക്ഷ്മ പഠനം കൊണ്ട് നേടാവുന്ന ജ്ഞാനത്തിന്റെ കാമ്പ് രാജവിദ്യ എന്ന ഈ അധ്യായത്തിലൂടെ ഭഗവാൻ സ്വയം പ്രഖ്യാപിച്ചു തരികയാണ് ഇത്. അപ്പോ ഇത് എന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വേദപഠനം കൊണ്ടും ഇതുകൊണ്ടൊക്കെ നേടാവുന്ന ആ അറിവ് നമുക്ക് ഈ അധ്യായത്തിലൂടെ രാജവിദ്യയിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നറിയുന്ന അറിവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യവുമാണ്. ഇതാണ് ഈ രാജവിദ്യയുടെ ലക്ഷ്യം. അതെന്താണ്? ഭഗവാന്റെ സേവനം തന്നെയാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയാലാണ് നമ്മൾ ഭഗവത് സേവനം ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഭഗവാൻ ആരാണ്, ഭഗവാന്റെ യോഗ്യതകള്, ഭഗവാന്റെ ഗുണങ്ങള്, ഭഗവാന്റെ ലീലകള്, ഇതൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഭഗവാനെ കുറിച്ച് അറിയുമ്പോഴാണ്. അപ്പൊ നമ്മൾ നന്നായിട്ട് ഭഗവാന്റെ സേവനം അറിയും തോറും നമ്മൾക്ക് എന്താ സംഭവിക്കുന്നത്? ഭക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ് വേണ്ടത്. കാരണം ഭഗവാനിൽ അസൂയല്ല ഉണ്ടാവേണ്ടത്, തിരിച്ച് നമുക്ക് ഭഗവാന്റെ അടുത്ത് സേവനം ചെയ്യാനുള്ള ഒരു മനോഭാവം കൂടിക്കൊണ്ട് വരികയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മളുടെ ലക്ഷ്യം, നമ്മളുടെ ശരീരത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മളുടെ പൂർണ്ണത ഭഗവാനെ സേവിച്ചാലേ ആവുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയാണ് ചെയ്യേണ്ടത്. അത്രയും രഹസ്യമായിട്ടുള്ള ഒരു അറിവാണ്. അതാണ് നമുക്ക് ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നത്. പിന്നെന്താ പറയുന്നത്? അപ്പൊ ഈ ജ്ഞാനം രാജവിദ്യയുമാണ്, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവുമാണ്, ഏറ്റവും പവിത്രമായതാണെന്ന് പറഞ്ഞവരാണ്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശ്ലോകത്തിൽ കുറെ ശ്ലോകം ഉണ്ട്, അതുകൊണ്ട് ഇതിൽ ശ്ലോകം അവർ പെടുത്തിയിട്ടില്ല കേട്ടോ. അടുത്തതിൽ പറയുന്നത്, ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനാവില്ല എന്നാ പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തില് വിശ്വസിച്ചാൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഇത് പ്രാപിക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ആർക്കൊക്കെയാണ് ഇത് ലഭിക്കാത്തതെന്ന് ഭഗവാൻ എടുത്ത് പറയാണ്. കാരണം ഭഗവാനിൽ ആ വിശ്വാസം, ആ ശ്രദ്ധ, നമ്മൾ പറഞ്ഞില്ലേ, ശ്രദ്ധ അല്ലെങ്കിൽ വിശ്വാസം, അത് ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ആ ശ്രദ്ധയില്ലാത്തവർക്ക്, വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അവർ ഭൗതിക ലോകത്തില് ജനന മരണങ്ങളുടെ വഴിയിൽ തന്നെ വീണ്ടും വീണ്ടും എത്താണ് ചെയ്യുന്നത്. അപ്പൊ അവിശ്വാസികൾക്ക് ഭക്തിയുതമായ ഈ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നുള്ളത് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. വിശ്വാസികളാണെങ്കിലോ അത് നമുക്കറിയാവുന്നതാണ്. ഭക്തന്മാരുടെയൊക്കെ സമ്പർക്കത്തിൽ നിന്നുളവാക്കി ആ വിശ്വാസം കൊണ്ട് അവരെന്താ ചെയ്യുന്നത്? അവര് എല്ലാതും ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു, ഭഗവാന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷെ വിശ്വാസമില്ലാത്തവരാണെങ്കിലോ ഭക്തിയുടെ സേവനത്തിലോ ഭഗവാന് സേവ ചെയ്യണമെന്നോ അതൊന്നും അവര് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, അവര് ചിന്തിക്കുന്നില്ല. കാരണം അവരുള്ളിൽ എന്തില്ല? കൃഷ്ണാവബോധത്തിലൂടെ പുരോഗമിക്കണം എന്നുള്ള ചിന്ത അവരിൽ ഇല്ലാത്തത് കൊണ്ട് അവരൊരിക്കലും അത് ചെയ്യുന്നില്ല. അങ്ങനെയുള്ളവർ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവര് ഈ ജനന മരണ ചക്രത്തില് തന്നെ കിടന്ന് കുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ ഭൗതിക ലോകത്തിൽ കണ്ടില്ല, ഭൗതിക ലോകത്തിൽ തന്നെ അവരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും ചെയ്യും. ഭാഗവതത്തിൽ പറയുന്നുണ്ട്, വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടഞ്ഞു. ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ ശരീരത്തിലെ സർവ്വ ഇന്ദ്രിയങ്ങളും തൃപ്തിപ്പെടുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ ഇന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നു. ഭഗവത്ഗീത വായിച്ച ശേഷം ഒരാൾ ഗീതാ സിദ്ധാന്തങ്ങളെ അംഗീകരിക്കണം. മറ്റെല്ലാ പദ്ധതികളെയും ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാം. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വിശ്വാസം എന്ന് പറയുന്നത്. അതായത് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് എന്താണ്? ഭഗവാനിൽ വിശ്വസിക്കണമെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഭഗവാനാണ് വിശ്വസിക്കേണ്ടത്. ഭഗവാൻ അതീന്ദ്രിയനാണ്. അതുകൊണ്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും അതുപോലെ തന്നെ സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കാണെന്നാ പറയുന്നത്. അപ്പോ അതാണ് നമ്മളത് മനസ്സിലാക്കി
ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടണം. അതാണ് നമ്മൾ ഈ പറയുന്ന വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസത്തെ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു പ്രക്രിയ നമുക്ക് എവിടെ കിട്ടുന്നത്? ഈ കൃഷ്ണാവബോധത്തിലൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വിശ്വാസം ഇല്ലെങ്കിൽ നമുക്കത് സാധ്യമല്ല. കൃഷ്ണാവബോധത്തിൽ വിശ്വസിക്കുകയാണെങ്കിലോ നമുക്കിത് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം മൂന്ന് തരത്തിലുള്ള വിശ്വാസത്തിന് മൂന്ന് തരത്തിലെ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. വിശ്വാസം കുറഞ്ഞവര് ഉണ്ട്, പിന്നെന്താണ് വിശ്വാസം ഉള്ളവരുണ്ട്, ഒട്ടുമില്ലാത്തവര്. ചില പേര് എന്താണ് വന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിന്ന് തിരിച്ചു പോകും. കുറച്ച് സമയം ഇവിടെ നിൽക്കും, അവര് പെട്ടെന്ന് തന്നെ വിട്ടുപോകാൻ സാധ്യതയുള്ളവരുണ്ട്. അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസം ഇല്ലാത്തവരായിരിക്കും അല്ലെ. കാരണം കൃഷ്ണാവബോധത്തിലൊക്കെ ഒരു കുറച്ച് നാളൊക്കെ പ്രവർത്തിക്കും, അത് കഴിഞ്ഞിട്ട് അവർക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് അവരതിൽ തുടർന്ന് പോകാതെ അവര് അതിൽ നിന്ന് മാറിപ്പോകുന്നവരുണ്ട്. വിശ്വാസമുള്ളവരാണെങ്കിലോ അവര് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടായാലും ഇതിൽ തന്നെ പിടിച്ചു നിൽക്കുന്നവരുണ്ട്. പിന്നെ വേറെ ചിലർ എങ്ങനത്തെ ഉള്ളവരായിരിക്കും? എന്തെങ്കിലും ഒരു ഉദ്ദേശത്തിനായിരിക്കും വരുന്നത്, അവർക്ക് എന്തെങ്കിലും നേട്ടം കിട്ടാനായിരിക്കും അവർ വരുന്നത്. അപ്പൊ അവരതിലെന്ത് ചെയ്യും? അവർ തുടർന്നു പോകും. അവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്ന് കുറച്ചൊരു മെച്ചപ്പെട്ട ധനസ്ഥിതിയിലേക്കോ അങ്ങനത്തെ രീതിയിൽ അവർ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പതുക്കെ അവർ ആ വഴി ഉപേക്ഷിച്ച് അങ്ങോട്ട് പോകുന്നവരുണ്ട്. അപ്പൊ അങ്ങനെ മൂന്ന് തരത്തിൽ ആളുകളെ നമുക്ക് ഇതിൽ പറയാം. ഉറച്ചു പോകുന്നവര്, ഭഗവാന്റെ ആ ഒരു എന്താ പറയാ ഭൗതിക ലോകത്തിൽ നിന്ന് ഒരു പരിപൂർണത ലഭിക്കണം എന്ന് ചിന്തിച്ചു പോകുന്നവരാണ് ഈ ഭക്തിയുടെ സേവനം തുടർന്നുകൊണ്ട് ആ കൃഷ്ണാവബോധത്തിൽ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നിലോട്ട് പോകുന്നവർ. അല്ലാത്ത രണ്ടു കൂട്ടരും എന്താണ്? ഇതിൽ നിന്ന് വിട്ടുപോകുന്നവരായിരിക്കും. അപ്പൊ ഒരു വിശ്വാസം ആണ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്. ആ വിശ്വാസം ഇല്ലാതെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരാണ് നമുക്ക്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നെന്നുള്ളത് പറയാണ്. കാരണം നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുന്നു. എല്ലാ ഭൂതങ്ങളും ഭഗവാനിലാണ്, പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയണം. അപ്പൊ ഭഗവാന് ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നുണ്ട്, ഭഗവാനെ നമ്മുടെ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളത് പറയുന്നുണ്ട്. അത് ശ്രീകൃഷ്ണ നാമാതി ന ഭാവേഗ്രാഹ്യം ഇന്ദ്രിയൈഹി സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവാസ്ഫുരത്യതഃ. ഭക്തിരസാമൃത സിന്ധു 1-2-234 പറയുന്നുണ്ട്, ഭഗവാനെ നമുക്ക് നമ്മുടെ സ്ഥൂല ഇന്ദ്രിയങ്ങൾക്ക്, നമ്മുടെ നേത്രങ്ങൾ കൊണ്ട്, ഈ ഭൗതിക നേത്രങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ ഗോചരമല്ല എന്ന് പറയുന്നത്. ഭഗവാന്റെ നാമം, യശസ്, ലീലകള് മുതലായ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കത് വിഷയീഭവിക്കാനായിട്ട്, നമുക്കത് പറയാനും നമുക്കത് അനുഭവിക്കാനും നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മാത്രമേ ആരെ ദർശിക്കാൻ അത് സാധിക്കുള്ളൂ? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു ലോകയന്തി. ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ് അല്ലെ, ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ കാണാൻ കഴിയുന്ന പറയുന്നത്. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് ആര് ദൃശ്യമാവുന്നില്ല എന്ന് പറയുന്നത്? ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ സർവ്വവ്യാപിയാണ്, ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നവരാണ്. പക്ഷെ എങ്കിലും ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നോക്കിയാല് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. അതിന് നമുക്ക് എന്ത് വേണം? ഭക്തിയുത സേവനം ചെയ്ത് പരിശുദ്ധരായവർക്ക്, അതല്ലെങ്കിൽ ഭഗവാനില് പ്രമാഞ്ചന എഴുതിയ കണ്ണുകൊണ്ട് മാത്രമേ നമുക്ക് ആരെ കാണാൻ സാധിക്കുന്നുള്ളൂ? ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ എന്നൂടെ പറയാണത്. പിന്നെ സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല, എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഈ പ്രപഞ്ചം ആരിൽ നിന്നാണ് ഉത്ഭവിച്ചത്? ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് പറയണം. നമ്മൾ ഇന്നലെ കണ്ടു, ഭഗവാന്റെ കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് അല്ലെ, രോമകൂപങ്ങളിൽ നിന്നാണ് ഓരോ പ്രപഞ്ചങ്ങള് വന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ.
അങ്ങനെ അപ്പൊ എന്താണ് പറഞ്ഞ, ആ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണെന്ന് പറയുന്നത്? ഭഗവാനിൽ നിന്നാണ് വരുന്നത്. സൃഷ്ടിജാലങ്ങളൊന്നും ആരിലല്ല സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലല്ല സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല. അപ്പൊ ഇതിന്റെ ഒരു അംശമല്ല ഭഗവാൻ എന്ന് ഭഗവാൻ എടുത്തു പറയണം. ഭഗവാനിൽ നിന്നാണ് ഇതൊക്കെ ഉത്ഭവിച്ചത്. ഭഗവാനാണ് ഇതിന്റെയൊക്കെ എന്താണ് നിയന്താവ്. ഭഗവാൻ തന്നെയാണ്. ഭഗവാനാണ് എല്ലാം പരിപാലിക്കുന്നത്. പക്ഷെ ഇതൊന്നും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നതല്ലാന്ന് ഭഗവാൻ എടുത്തു പറയാണ്. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലല്ല എന്ന് ഭഗവാൻ എടുത്തു പറയണം. അപ്പൊ ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുന്നതാണ്. ഈ അന്തരീക്ഷമാകട്ടെ ഭഗവാന്റെ ശക്തിയുമാണ്. ഇതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. അദ്ദേഹം സ്വതന്ത്രനായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. തന്മൂലം ഭഗവാൻ എന്താ പ്രസ്താവിക്കുന്നത്? എന്റെ അചിന്ത്യ ശക്തി പ്രസരണത്തിൽ അവ നിലകൊള്ളുന്നു. പക്ഷെ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ അവയിൽ നിന്ന് വ്യത്യസ്തനാണ്. ഇതാണ് ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ഭഗവാന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇതിലൊന്നും സ്ഥിതി ചെയ്യുന്നില്ല എന്ന് ഭഗവാൻ എടുത്തു പറയുന്നത്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത്. ഭഗവാനാണ് എല്ലാം പരിപാലിക്കുന്നത്. ഭഗവാനാണ് സർവ്വവ്യാപിയുമാണ്. എല്ലാം പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും ഉത്ഭവവും എല്ലാം ഭഗവാനിൽ നിന്നാണ്. പക്ഷെ ഭഗവാൻ ഇതിലൊന്നും സ്ഥിതി ചെയ്യുന്നില്ല എന്നുള്ളത് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ എടുത്തു പറഞ്ഞു തരാണ് നമുക്ക്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിൽ വിശ്രമിക്കുന്നത്. സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. കാറ്റിനെ വെച്ച് കമ്പയർ ചെയ്ത് പറഞ്ഞതാണ്. അപ്പൊ ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എന്താ ചെയ്യണത്? എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് സർവ സൃഷ്ടികളും എക്കാലത്തും എന്നിൽ വിശ്രമിക്കുന്നത്. അപ്പൊ ഈ നമുക്ക് സാധാരണ നമ്മളെ പോലുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണ് ഭഗവാന് സ്ഥിതി ചെയ്യുന്നതെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. ഉദാഹരണം പറഞ്ഞത് ആകാശത്തിലെ കാറ്റിനെ വെച്ചാ പറഞ്ഞത്. ഒരു ആകാശത്തിലെ ആ കാറ്റ് പ്രപഞ്ചത്തിലെ മഹത്തായ ആവിർഭാവം അല്ല, അത് വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നു. അത്രയും മഹത്തരമാണ് വായു. എങ്കിൽ അത് ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആ വായു എവിടെ തന്നെ നിൽക്കുന്നത്? ആകാശത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല. അതേപോലെ തന്നെയാണ് വിസ്മയാവഹമായി പ്രത്യക്ഷ പ്രപഞ്ചം പരമമായിട്ടുള്ള ഭഗവാന്റെ ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നു. എല്ലാം അതിനെ ആശ്രയിക്കുന്നു. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും അനക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ ആ ഒരു ആകാശത്തിൽ സഞ്ചരിക്കുന്ന വായു എന്താ പറയണത്? അത് അവിടെ തന്നെ നിൽക്കും. പക്ഷെ അതിന്റെ ഒരു എന്താ പറയാ, അതിന്റെ ഒരു ഫീല് നമുക്ക് എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഭഗവാനെ പറ്റി പറയുന്നത്. ഭഗവാൻ എല്ലായിടത്തും ഭഗവാൻ ഉണ്ട്. പക്ഷെ നമുക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കത് മനസ്സിലാകുന്നില്ല. ഭഗവാനിലാണ് എല്ലാം നിലനിൽക്കുന്നത്. എല്ലാം ഭഗവാനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒന്നും ഒരു പുൽക്കൊടി പോലും അനങ്ങാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അത് നമുക്ക് കമ്പയർ ചെയ്തതാണ് ഈ ആകാശത്തിലെ വായുമായിട്ട്. ഇവിടെ എഴുതിയിട്ടുള്ളത് കംപ്ലീറ്റ് അല്ല കേട്ടോ. സ്ഥിതി ചെയ്തത് കൊണ്ടും ആ സെന്റൻസ് കംപ്ലീറ്റ് അല്ല. അതുകൊണ്ടാണ് മനസ്സിലാവുന്നത് നമുക്ക്. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നടക്കുന്നത് ആരുടെ അധീനതയിലാണെന്നാ പറയുന്നത്? ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും വീണ്ടും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമ്മൾ പറഞ്ഞ വിഷ്ണു ആരായിരുന്നു? 3 വിഷ്ണു രൂപങ്ങൾ പറഞ്ഞിരുന്നു മൂർത്തികളുടെ. അതില് ഫസ്റ്റത്തെ നമ്മൾ പറഞ്ഞത് ആരാണ്? കാരണോദകശായി വിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞത് അല്ലെ? ഭഗവാന്റെ ആദി പുരുഷാവതാരമായിട്ടുള്ള കാരണോദകശായി വിഷ്ണു ഉണ്ടാവുന്നു. പിന്നെ കാരണോദകശായി വിഷ്ണുവിലേക്ക് ആര് വരാണ്? ഗർഭോദകശായി വിഷ്ണു ഉത്ഭവമാണ് ചെയ്യുന്നത്. ആ കാരണ സമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്ന് നമ്മൾ പറഞ്ഞു
എന്താ പറയാ, കുറെ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഓരോ പ്രപഞ്ചത്തിലും ആരുണ്ടാവാണ്, പിന്നെ ഗർഭോദകശായി വിഷ്ണു ആ ഒരു ഇതിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കാണ്. പിന്നെ അതിനുശേഷം ക്ഷീരോദകശായി വിഷ്ണു അതിലേക്ക് സ്വയം ആവിർഭവിക്കുന്നു. ആ വിഷ്ണുവാണ് നമ്മൾ പറഞ്ഞ നമ്മളുടെ ഒക്കെ ശരീരത്തില്, നമ്മളുടെ ഒക്കെ ഹൃദയത്തില് പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എല്ലാത്തിലും ആര് പ്രവേശിക്കുക, ഭഗവാൻ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാണല്ലേ. ഭഗവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ അതിനുശേഷം നമ്മൾ എന്താ പറഞ്ഞത്, അതിനുശേഷം പിന്നെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മൾ എന്താ പറഞ്ഞത്, അത് പ്രളയം വരുമ്പോ അത് മുഴുവൻ എങ്ങനെ പോകാണ്, ഭഗവാനിലേക്ക് പോകാണ്. തിരിച്ച് വീണ്ടും അത് എന്താ പറയാ, അതിനുശേഷം പിന്നെ എന്താ സംഭവിക്കുന്നത്, ഒരു മിനിറ്റ്, ആ വേർഡ് പെട്ടെന്ന് മറന്നുപോയി. പിന്നെന്താ സംഭവിക്കുന്നത്, ഒരു രാത്രി വരുമ്പോ പിന്നെ അത് വൈൻഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോന്ന് കഴിയുമ്പോ, ഓരോ തവണ സൃഷ്ടി ആരംഭിക്കുമ്പോ അതെന്ത് ചെയ്യും, അതൊക്കെ വരും. അതിനുശേഷം പിന്നെ എന്താ ചെയ്യണം, അതൊക്കെ രാത്രി വരുമ്പോ അതൊക്കെ തിരിച്ച് വൈൻഡപ്പ് ചെയ്ത് പോകാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നടക്കുന്നത് ആരുടെ ഇച്ഛപ്രകാരം തന്നെയാണ്, ഭഗവാന്റെ ഇച്ഛപ്രകാരം തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത് ഭഗവാൻ ഇവിടെ പറയുന്നത്. കാരണം ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഇതൊന്നും തിരോഭവിക്കുകയും ചെയ്യുന്നു. അതിന്റെ വേർഡ് കിട്ടണില്ലാണ്ടായിരുന്നില്ല. ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെ നടക്കുന്നത് ആരുടെ അധീനതയിലാണ്, ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞുതരാണ്, ധനഞ്ജയ ഈ കർമ്മങ്ങളൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. ഇനി ഈ നടക്കുന്ന കർമ്മങ്ങളുണ്ടല്ലോ, ഈ പറഞ്ഞ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ആരെ ബന്ധിക്കാൻ കഴിയുന്നില്ല, ആരെ ബാധിക്കുന്നതല്ല, ഭഗവാനെ ബാധിക്കുന്നതല്ല എന്ന് പറയാണ്. ഈ ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് ഞാൻ എന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും, ഈ പ്രപഞ്ചത്തില് ഇതിന്റെ ഉത്ഭവവും ആവിർഭാവവും തിരോഭാവവും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും അതൊന്നും ആരുമായിട്ട് ബന്ധപ്പെടുന്നില്ല, ഭഗവാനെ ബന്ധിക്കാനായിട്ട് ഇതിനൊന്നും കഴിയുന്നില്ല. ഭഗവാൻ എന്താണ് ഇവിടെ, ഒരു ഉദാസീനനെ പോലെയാണെന്നാ പറയുന്നത്. ഭഗവാൻ ഒന്നും ചെയ്യുന്നില്ല, ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൽ അങ്ങനെയല്ല, ഭഗവാൻ ഇതില് പ്രവൃത്തി ചെയ്യില്ല എന്നല്ല പറയുന്നത്. ഭഗവാൻ എങ്ങനെയാണ്, ഒരു ഉദാസീനനെ പോലെയാണ്. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും ഭഗവാനെ ബന്ധിക്കാനായിട്ട് കഴിയുന്നില്ല, ഭഗവാൻ അതിലൊന്നും ബന്ധപ്പെടുന്നില്ല എന്നുള്ളത് പറയണം. അദ്ദേഹം ശാശ്വതമായിട്ടുള്ള അനന്തവുമായിട്ടുള്ള ആധ്യാത്മിക പ്രവർത്തനങ്ങൾ എപ്പോഴും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഭഗവാൻ. പക്ഷെ ഈ പറഞ്ഞ യാതൊരു പ്രവൃത്തികളും ഭഗവാനിൽ എന്ത് വരുന്നില്ല, ഭഗവാനെ ബന്ധിക്കുന്നില്ല എന്ന് പറയാണ്. അതിന് ഉദാഹരണം പറയുന്ന വെച്ചാൽ ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞ, ഉദാസീനനാണെന്നാ പറയണത്. ഉദാസീനനാണെന്ന് എക്സാമ്പിൾ പറയുന്നത്, ഒരു ഹൈക്കോടതി ജഡ്ജിനെ എടുത്തു കഴിഞ്ഞാൽ ജഡ്ജി എങ്ങനെയാ പറയുന്നത്, ഒരാളെ തൂക്കിക്കൊല്ലാനായിട്ട് വിധിക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്, ആ ജഡ്ജി ഇതിനെല്ലാം ഉദാസീനനാണെന്ന് പറയാം. കാരണം ആ ജഡ്ജി അത് ചെയ്യണത് എന്താണ്, അദ്ദേഹത്തെ അതൊന്നും ബാധിക്കുന്നില്ല. അവിടത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അതെന്താണോ ചെയ്യേണ്ടത് അതാണ് ആര് ചെയ്യുന്നത്, ആ ജഡ്ജി ചെയ്യണത്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ കാര്യം പറയുന്നത്. ഭഗവാൻ ഇതില് എന്ത് പറഞ്ഞില്ല, ഇതിനൊന്നും ഭഗവാൻ, ഈ സൃഷ്ടി സംഹാരങ്ങളോടൊന്നും ഭഗവാൻ ബന്ധപ്പെടുന്നില്ല. അതിങ്ങനെ നടക്കുന്നു എന്നല്ലാതെ ഭഗവാൻ അതിൽ എങ്ങനെയാ പറയുന്നത്, ഉദാസീനനെ പോലെയാണെന്ന് പറഞ്ഞു. ഈ ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഭഗവാൻ ഒരു ഉദാസീനനെ പോലെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുന്നത്. ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നെങ്കിലും ഭഗവാൻ അതില് ബന്ധപ്പെടുന്നില്ല എന്ന് പറയാണിത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, മയാധ്യേക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ എന്താ പറയുന്നത്, ഈ ഭൗതിക പ്രകൃതി അതെങ്ങനെയാണ്, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞാൽ ആരുടെ കൺട്രോളിലാന്ന് പറയാണ്, ഭഗവാന്റെ കൺട്രോളിൽ തന്നെയാണെന്ന് പറയാണ്. എന്നിട്ട്
ഭഗവാന്റെ കൺട്രോളിൽ തന്നെയാണ് ഫുള്ള്. ഈ പൂർണ്ണമായിട്ടും ഭഗവാന്റെ കൺട്രോളിൽ തന്നെയാണ് ഈ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഈ ചരാചരങ്ങളെല്ലാം ആര് സൃഷ്ടിക്കുന്നത്, ഭൗതിക പ്രകൃതിയില് സൃഷ്ടിക്കുന്നതും. ഭഗവാന്റെ എനർജിയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയാണ്. ഭഗവാന്റെ ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നാണ് ഭൗതിക പ്രകൃതി. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നതും ഈ പ്രപഞ്ചം ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിച്ചു കൊണ്ടിരിക്കുന്നു, സൃഷ്ടിക്കുന്നു. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ആരുടെ നിർദ്ദേശപ്രകാരമാണ് നടക്കുന്നത്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് നടക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പൂർണ്ണ കൺട്രോളിലാണ് ആര്? ഭൗതിക പ്രകൃതി എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഭഗവാന്റെ ഫുള്ള് കൺട്രോളിലാണ് ഈ ഭൗതിക പ്രകൃതിയുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കണം. ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവരുടെ ആത്യന്തിക നിയന്ത്രണം ആരുടെയാണ്? ഇപ്പോ ഭഗവാന്റെ തന്നെയാണ്. ഭഗവാൻ ഇതിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നാണ് ഭഗവാൻ നിൽക്കുന്നെങ്കിലും ഇതിന്റെ ഒക്കെ ഫുള്ള് കൺട്രോൾ ആരിലാണ്? ഭഗവാനിൽ തന്നെയാണെന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നതിനനുസരിച്ച് ചുമതലകളെല്ലാം നിർവഹിക്കുകയാണ് ആരിവിടെ ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതി ചെയ്യുന്നത്. ഭൗതിക പ്രകൃതി മുഴുവനായിട്ടും ആരുടെ കൺട്രോളിൽ തന്നെയാണ്? ഭഗവാന്റെ കൺട്രോളിൽ തന്നെയാണെന്ന് പറയാണ്. അവ ജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമാ ഭൂത മഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ശക്തിയെ കുറിച്ച് അറിയാത്തവർ ഭഗവാനെ എങ്ങനെ കാണാണ്? ഒരു സാധാരണ മനുഷ്യനെ പോലെ ആയിരിക്കും അവർ വിചാരിക്കുന്നുണ്ടാവുക. കാരണം ഭഗവാന്റെ ശരീരത്തെ കുറിച്ച് അവർക്ക് അവരുടെ കണ്ണുകൊണ്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അവർക്കത് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് യോഗമായ ഭഗവാൻ എന്ത് ചെയ്യും? മറച്ചു വെക്കുന്നു പറഞ്ഞു. മൂഢന്മാരിൽ നിന്ന് ഭഗവാനെ മറച്ചു വെക്കുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അവരെന്താണ്? അവർ അജ്ഞരാണ്. അവർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുണ്ടാവുന്നില്ല. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ ഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അതിന്റെ കാരണം എന്താണ്? ഭഗവാനെ മറച്ചു വയ്ക്കാണ് ചെയ്യുന്നത്. ഭഗവാന്റെ യോഗമായ എന്ന് പറഞ്ഞ ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാനെ ഈ മൂഢന്മാരിൽ നിന്ന് മറച്ചു പിടിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം മൂഢന്മാര് ഭഗവാനെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? സാധാരണ മനുഷ്യനായിട്ട് അവര് കരുതുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ ഒരു മനുഷ്യനായിട്ടാണ് ഇവരൊക്കെ ഈ മൂഢന്മാര് കരുതുന്നത്. അതുകൊണ്ടാണ് ഈശ്വരനായ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത്. കാരണം ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കണം അല്ലെ? അപ്പൊ അവര് എന്താ ചിന്തിക്കുന്നത്? ഭഗവാൻ ഒരു സാധാരണ ഒരു മനുഷ്യനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാനായിട്ടും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് ഭഗവാൻ എങ്ങനെയാണ്? ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ എന്ന് പറയുന്നത്. പരമപുരുഷനും ആദിപുമാനുമായ ഭഗവാനാണ് കൃഷ്ണൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ മൂഢന്മാർക്ക് ഇത് മനസ്സിലാകുന്നില്ല. ഭഗവാന്റെ ആനന്ദമയവും ജ്ഞാനവുമയവുമായ ശരീരത്തിന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ച് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? മൂഢന്മാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ. മൂഢന്മാര് ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഭൂഢന്മാർക്കൊരിക്കലും ഭഗവാൻ ആ സച്ചിത്താനന്ദ രൂപത്തിലോ ഭഗവാന്റെ ആ ദിവ്യ ശരീരത്തെ കുറിച്ചോ ഒന്നും ഭഗവാനെ അറിയാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? മൂഢന്മാർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് അതീന്ദ്രിയ സ്വഭാവം അറിയാനും സാധിക്കുന്നില്ല എന്ന് പറയാണ്. അടുത്ത ശ്ലോകത്തിൽ പറയാണ് മോഹ കർമാണോ മോഹജ്ഞാന വിചേതസഃ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇങ്ങനെ മോഹിതരായവർ നിരീശ്വരവാദങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആസുരങ്ങളും നിരീശ്വരവാദങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ
ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ആരെ കുറിച്ചാ പറയണത്? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ മൂഢന്മാരെ കുറിച്ചൊക്കെ തന്നെ പറയണത് അല്ലെ. അവര് കൃഷ്ണാവബോധം നേടി ഭക്തിയുടെ സേവനത്തിൽ, ഭക്തി നിരതരായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യം എന്ന് ഉൾക്കൊണ്ട് അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭക്തിപൂർവമായ സേവനത്തിന്റെ പക്വഫലം എന്താണ്? ഭഗവത് സാന്നിധ്യം അവർക്ക് ഒരിക്കലും ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാന്റെ സാന്നിധ്യം അവർക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഫലങ്ങൾ ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യും സംഭവിക്കാൻ? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ആശിക്കും. പക്ഷെ എന്താണ്? അവർക്കത് സാധിക്കുന്നില്ല. കാരണം അവർ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പരമദിവ്യോത്തമായ കൃഷ്ണനെ അവഗണിക്കുന്നത് കൊണ്ട് അവർക്ക് എന്താണ്? അവര് ആ ആഗ്രഹിക്കുന്നിടത്തേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. അവരുടെ എല്ലാതും എന്തായി പോകുന്ന പറയണത്? പാഴായി പോകാണ് ചെയ്യുന്നത്. അവര് ചെയ്യുന്ന ആശയങ്ങളാൽ, അവര് പറഞ്ഞ പോലെ തന്നെ നിരീശ്വരവാദങ്ങളായിട്ടുള്ള കാര്യങ്ങളിൽ ആകൃഷ്ടരായതുകൊണ്ട് അവരുടെ മുക്തി, പിന്നെ ഫലോദിഷ്ട കർമ്മങ്ങള്, ഈ ജ്ഞാനം ആർജിച്ചതൊക്കെ എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് അതെല്ലാം അവർക്ക് പാഴായി പോകാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഭൗതിക പ്രകൃതിയുടെ വ്യാമോഹത്തിൽ പെട്ടത് അവര് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം അവർക്ക് പാഴായി പോകുന്നു. പ്രയത്നങ്ങളും അവരുടെ ശരീരത്തിന് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്താ സംഭവിക്കുന്നത്? പാഴായി പോകണം. എന്തുകൊണ്ട്? ഈ ഭൗതിക പ്രകൃതിയിലെ ആ വ്യാമോഹത്തിൽ പെട്ടിട്ട്, അവർക്ക് ആ വ്യാമോഹത്തിൽ പെട്ടുകൊണ്ട് അവരുടെ ചെയ്ത എല്ലാ പ്രവൃത്തികളും, ജ്ഞാനാർജനവും ഫലോദിഷ്ട കർമ്മങ്ങളുടെ ഫലം, ഇതൊന്നും അവർക്ക് അനുഭവിക്കാൻ പറ്റാതെ പോകാണ് ചെയ്യുന്നത്. ഇതെല്ലാം അവരുടെ പാഴായി പോയി അവരെന്തൊക്കെ പോകാണ്? താഴത്തേക്ക് താഴ്ന്നു പോവുകയാണ് ക്രമേണ അവര് ആ ഇരുളടഞ്ഞ സ്ഥലങ്ങളിലേക്ക് താഴ്ന്ന് പോകാണ് ചെയ്യുന്നത്. ഇനി മഹാത്മാനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യാനന്യ മനസോ ജ്ഞാതോ ഭൂതാദിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഇനി വ്യാമോഹം ബാധിക്കാത്തവരെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ തന്നെ വ്യാമോഹം ബാധിച്ചവരെ കുറിച്ചാണ് പറഞ്ഞത്. അവര് താഴ്ന്നു പോകുന്നു പറഞ്ഞു. ഇനി വ്യാമോഹം ബാധിക്കാത്തവരാണെങ്കിലോ അവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് പറയണത്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുകയാണ് ആര്? ഈ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായവര്. ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരായവര് എന്താണ് ചെയ്യുന്നത്? അവര് വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് മാത്രമല്ല, സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തില് ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവരെ സുരക്ഷിതരാക്കുന്നത് ആരാണ്? ഇവിടെ ദൈവിക പ്രകൃതിയാണ് സുരക്ഷിതാക്കുന്നത് അല്ലെ. അന്തരിംഗ ശക്തി, ഭഗവാന്റെ അന്തരിംഗ ശക്തി, അതായത് യോഗമായ അവരെ സുരക്ഷിതരാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ മഹാത്മാക്കളായിട്ടുള്ളവർക്ക് ഭഗവാന്റെ ഉയർന്ന തലത്തിലുള്ള, അതായത് പരിശുദ്ധ ഭക്തന്മാരാണല്ലോ അവര് എപ്പോഴും ആരാൽ സുരക്ഷിതരാണ്? ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് യോഗമായ അവരെ സുരക്ഷിതരാക്കി വെക്കുന്നു. ഇപ്പൊ നമ്മുടെ പോലെ ഈ ശരീരബോധത്തിലുള്ളവരാണെങ്കിൽ ഭഗവാന്റെ ആരാണ്? ബഹിരംഗ ശക്തി. ആ ബഹിരംഗ ശക്തിയിലേക്കാണ് നമ്മൾ ആകർഷിക്കുന്നത്. നമുക്ക് ആഗ്രഹം ഉള്ള പോലെ നമുക്ക് ഈ ഭൗതിക സുഖങ്ങളെല്ലാം തന്ന് നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ തന്നെ നിർത്താനായിട്ട് നോക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭക്തന്മാരെ, മഹാത്മാക്കളെ ആര് സുരക്ഷിതാക്കി വെക്കാണ്? ഭഗവാന്റെ ദൈവിക ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തി സുരക്ഷിതരാക്കി വെക്കാണ്. ഇപ്പൊ ശരീരബോധത്തിലുള്ളവർക്ക് എന്താണ്? അവരെ ഈ ബഹിരംഗ ശക്തി, ബാഹികമായിട്ടുള്ള നമുക്ക് എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും തന്നുകൊണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ, ഭൗതിക പ്രകൃതിയുടെ കീഴിൽ തന്നെ നിർത്താനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? സത്വത്തില് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിപൂർവം സേവനത്തിൽ ഏർപ്പെട്ടാൽ മാത്രമേ നമുക്കും എന്ത് കിട്ടുള്ളൂ? ഈ പറഞ്ഞ സംരക്ഷണം നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കളാണെങ്കിൽ അവര് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് മാത്രമല്ല, സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്നറിഞ്ഞുകൊണ്ട് ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കി, ഭഗവാൻ ആരാണ്? ഭഗവാൻ സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിപൂർവം ഭഗവാന്റെ സേവനത്തില് മുഴുകേണ്ടത് അത്യാവശ്യമാണ്. ഒരു മഹാത്മാവിനല്ലാതെ വേറെ
മഹാത്മാവിന് വേറെ ഒരു വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. ഈ മഹാത്മാക്കൾ എന്ന് പറയുന്നത് എന്താ പ്രത്യേകത? അവർക്ക് ഭഗവാന്റെ കാര്യത്തിലല്ലാതെ വേറെ ഒരു വിഷയത്തിലും താല്പര്യം ഉണ്ടാവില്ല. കാരണം ഭഗവാനാണ് ആദിപുരുഷനെന്നും സർവ്വ കാരണങ്ങൾക്കും കാരണമെന്നും അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് അവരെന്താ ചെയ്യണത്? അവര് എല്ലാ സമയത്തും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ വിഷയങ്ങളല്ലാതെ വേറെ ഒന്നിനെ കുറിച്ചും അവർ സംസാരിക്കാനോ ചിന്തിക്കാനോ താല്പര്യപ്പെടുന്നില്ല. അവര് ഈ പറഞ്ഞ പോലെ ഈ മഹാത്മാക്കളെ ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കത്താല് അവരിങ്ങനെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് പറ്റിയിട്ട് നമ്മൾ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കണം. ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കും ഈ പുരോഗതി നമുക്കും ഉണ്ടാകുന്നുള്ളൂ എന്ന് പറയാണ്. ഇവിടെ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു ഈശ്വരപുരിയുടെ ഗുരു ആരാണ്? മാധവേന്ദ്രപുരിയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ശിഷ്യ പരമ്പരയിൽ വരുന്ന ഒരു ആചാര്യനാണ് അദ്ദേഹം. പരിശുദ്ധ ഭക്തനാണ് മാധവേന്ദ്രപുരി. സന്യാസം സ്വീകരിച്ച് ഇങ്ങനെ പല ദിക്കിലും നടന്ന് എല്ലാവർക്കും ഈ ഉപദേശങ്ങൾ നൽകാണ് ആര് ചെയ്തിരുന്ന ഒരു ആചാര്യനാണ് ഈ പറഞ്ഞ മാധവേന്ദ്രപുരി. അങ്ങനെ ഒരു ദിവസം നടന്ന് ക്ഷീണിച്ച് വൃന്ദാവനത്തിൽ എത്തിച്ചേർന്ന്. പക്ഷെ അദ്ദേഹം വളരെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷീണിച്ച് അദ്ദേഹത്തിന് അന്നത്തെ ദിവസം ആഹാരമൊന്നും കഴിക്കാനായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആഹാരം കഴിക്കാനൊന്നും കിട്ടാണ്ട് വന്ന് തളർന്നിങ്ങനെ ഇരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ ഈ സന്യാസിമാരുടെ പ്രത്യേകത എന്താണ്? അവർക്ക് അന്ന് എന്തെങ്കിലും വിധിച്ചിട്ടുണ്ട്, ആരെങ്കിലും അറിഞ്ഞെന്തെങ്കിലും കൊടുത്താൽ മാത്രമേ അവർ കഴിക്കുള്ളൂ. അല്ലാതെ അവർ ആഹാരം ലഭിച്ചില്ല പിന്നെ അവർ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. അവരെന്താ ചെയ്യണത്? അപ്പൊ ഒന്നും കിട്ടാനില്ല, അപ്പൊ ഒന്നും വെച്ചില്ല. ആളെന്താ ചെയ്യണത്? നാമം ചൊല്ലി ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സമയത്ത് ഒരു ബാലൻ ഒരു പാത്രത്തില് പാലുമായിട്ട് വന്നിട്ട് ഈ മാധവേന്ദ്രപുരിക്ക് കൊടുക്കാണ്. അപ്പൊ വളരെ സന്തോഷത്തോടെ ആ പാല് സ്വീകരിച്ച് അല്പം മയങ്ങി. സ്വപ്നത്തിൽ മനസ്സിലാവാണ് ആ പാല് കൊണ്ടുവന്ന ബാലൻ ആരായിരുന്നു? ആ പാല് കൊണ്ടുവന്നത് ഭഗവാനായിരുന്നു. ഭഗവാൻ ഈ മാധവേന്ദ്രപുരിയുടെ വരവും കാത്തിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കാണ്. കാരണം ഒരു ദൗത്യം ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കാനുണ്ടായിരുന്നു എന്ന് മനസ്സിലാകാണത്. അപ്പൊ അതായത് ഭഗവാന്റെ ഭക്തന്മാരെ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞു വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ട ആത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണെന്ന് പറഞ്ഞില്ല. ഭഗവാന്റെ ഭക്തന്മാരെ എപ്പോഴും ഭഗവാൻ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കും. നമ്മൾ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. നമ്മളെപ്പോഴും സുരക്ഷിതരായിരിക്കുമെന്നാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സതതം കീർത്തയന്തോ മാം യദന്തശ്ചാതൃഡാവൃതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്താ ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? മഹാത്മാക്കള് എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ ഒരു മഹാത്മാവിന്റെ ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇനി ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? ഒരു മഹാത്മാവ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത് അല്ലെ. മഹാത്മാക്കൾ എങ്ങനെയാന്ന് പറയാം. അപ്പൊ അത് നമ്മളിപ്പോ ജ്ഞാനം കഴിഞ്ഞ് വിജ്ഞാനം പറഞ്ഞിരുന്നു. പ്രാക്ടിക്കൽ ആയിട്ട് നമ്മളിത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം ഭക്തിയോടെ എന്നെ ആരാധിക്കുന്നു. ഭക്തന്മാര് എപ്പോഴും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കീർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഭഗവാനെ. എങ്ങനെ? ഭക്തന്മാര് നിരന്തരം ഭഗവാന്റെ സേവനങ്ങളിൽ മുഴുകിക്കൊണ്ട് ഭഗവാനെ കീർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ കീഴിലേക്ക് നമ്മൾ ആക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താ പറഞ്ഞ? ഒരു മഹാത്മാവ് എപ്പോഴും ഭഗവാന്റെ ഗുണങ്ങള് ഭഗവാന്റെ മഹത് ഗുണങ്ങള് കീർത്തിച്ചുകൊണ്ടേയിരിക്കും. അയാൾക്ക് അതല്ലാതെ വേറെ ഒന്നും ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാവുന്നില്ല. ഭഗവാനെ സ്തുതിക്കുക എന്നുള്ളതിൽ മാത്രമാണ് അവർ ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ പുണ്യനാമങ്ങള് സങ്കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുക, ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കുറിച്ച് പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് ആര് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭക്തന്മാര് മഹാത്മാക്കള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? വ്രതാനുഷ്ഠാനങ്ങള്. ഭക്തിയുടെ സേവനത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വ്രതാനുഷ്ഠാനങ്ങൾ ഏതൊക്കെയാണ്? ഏകാദശി ആവാം, ഭഗവാന്റെ അവതാര ദിനങ്ങള്,
ഇതൊക്കെ നാം ചെയ്ത് അനുഷ്ഠിച്ചു പോര്, ഇതൊക്കെയാണെന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട, പ്രാക്ടിക്കൽ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഇതിനൊക്കെ നിപുണനായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ സഹായം കൂടി ഉണ്ടെങ്കിലോ ഇതും കൂടി നന്നായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഗൃഹസ്ഥനായിക്കോട്ടെ, സന്യാസി ആയിക്കോട്ടെ, ബ്രഹ്മചാരി ആയിക്കോട്ടെ, ഏതൊരവസ്ഥയിലായിരുന്നാലും, നമ്മൾ ഈ ലോകത്തിൽ ഏതൊരവസ്ഥയിലായിരുന്നാലും ഭഗവാന്റെ ഭക്തിയോടെ ഭഗവത് സേവനം നിർവഹിച്ചുകൊണ്ട് നമുക്ക് ആരായിട്ട് തീരാനായിട്ട് സാധിക്കും? മഹാത്മാവായിട്ട് തീരാനായിട്ട് സാധിക്കും. മുമ്പ് മഹാത്മാവിന്റെ ക്വാളിറ്റീസ് പറയാണ്. നമ്മൾ അത് എങ്ങനെയാണ് പ്രാക്ടിക്കൽ ആക്കേണ്ടത്? നമ്മൾ പറഞ്ഞു ജ്ഞാനവും വിജ്ഞാനമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത് അല്ലെ. വിജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അതെങ്ങനെ നമ്മൾ പ്രാക്ടിക്കൽ ആക്കണം എന്നുള്ളത് പറയണം. അപ്പൊ ഭഗവാൻ എപ്പോഴും കീർത്തിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടിരിക്കുക, നിരന്തരം ഭഗവാനെ ഭക്തിയോടെ ആരാധിച്ചു കൊണ്ടിരിക്കുക. വ്രതങ്ങള് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ചില വ്രതങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം, അതൊക്കെ നമ്മൾ ആചരിക്കുക. അതേപോലെ തന്നെ ഏതൊരവസ്ഥയിലായാലും, ഗൃഹസ്ഥാശ്രമത്തിലായിക്കോട്ടെ, സന്യാസത്തിലായിക്കോട്ടെ, ബ്രഹ്മചര്യത്തിലായിക്കോട്ടെ, ഏതൊരവസ്ഥയിലും എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനങ്ങൾ, ഭക്തിയോടെ ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഒരു യഥാർത്ഥ ഒരു മഹാത്മാവായിട്ട് തീരാനായിട്ട് നമുക്ക് സാധിക്കും. സതതം കീർത്തി എന്തോമാം യദന്തശ്ചാദൃഢാവൃത്ത നമ സന്യസ്യ മാം ഭക്തിയ നിത്യയുക്ത ഉപാസത എന്നാ പറയുന്നത്. എല്ലായ്പ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടും നിശ്ചയദാർഢ്യത്തോടെയും പ്രയത്നിച്ചു കൊണ്ടിരിക്കുക, പിന്നെ ഭഗവാനെ പ്രണമിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ നമുക്ക് ഭക്തിയോടെ ഭഗവാനെ ആരാധിച്ച് മഹാത്മാവായിട്ട് തീരാനായിട്ട് സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരുന്നത്? പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം ഋക്സാമായജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ രജു വേദങ്ങളും ഞാൻ തന്നെയാണ്. ഇവിടെ എന്താ പറഞ്ഞു തരുന്നത് നമുക്ക്? ലോകത്തിന്റെ അമ്മയും അച്ഛനും പിന്നെ അതേപോലെ തന്നെ രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദവും ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, ഈ പ്രപഞ്ചത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ആരാണ്? ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അതുപോലെ തന്നെ അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋഗ്വേദം, സാമവേദം, യജുർവേദം, ഇതൊക്കെ ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ എല്ലാ ചരാചരങ്ങളും അടങ്ങിയ പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ശക്തികളുടെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോ കണ്ടു കഴിഞ്ഞു. പിന്നെ ഈ ഭൗതിക ലോകത്തില് നമ്മള് വ്യത്യസ്ത ജീവാത്മാക്കളാണ്. അതില് ഭഗവാന്റെ ശക്തികളുമാണ്, ഭഗവാന്റെ അംശമാണെന്ന് നമുക്ക് മനസ്സിലായി. ഈ എല്ലാത്തിലും ഭഗവാന്റെ വിഭിന്ന അംശങ്ങൾ ഉണ്ടെന്ന് പറയാണ്. അത് എങ്ങനെയാണ് പറയുന്നത്? അച്ഛൻ, അമ്മ എന്നീ നിലകളിലാണ് ഈ ജീവാത്മാക്കളുടെ എല്ലാം ഭഗവാൻ നമ്മളെ കാണുന്നത്. നമ്മൾ എങ്ങനെയാണ് ഭഗവാൻ നമ്മൾക്ക് അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനുമാണെന്ന് പറയണം. അപ്പൊ ഈ എല്ലാ ജീവാത്മാക്കളുടെയും അച്ഛനും അമ്മയും ആരാണ്? ഭഗവാൻ അല്ലാതെ വേറെ ആരുമല്ല എന്നുള്ളത് ഭഗവാനോട് പറയാണ്. മാതാപിതാക്കള്, പിന്നെ അതുപോലെ തന്നെ സ്രഷ്ടാക്കള്, പിതാമഹന്മാർ, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഏതൊരു ജീവാത്മാവും ഭഗവാന്റെ അംശമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടെല്ലാം ഭഗവാൻ തന്നെയാണ്. പിന്നെ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. വേദങ്ങളിൽ ലഭിക്കുന്ന ആ ഒരു വിജ്ഞാനം കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ നമ്മുടെ കാൽവെപ്പ് മാത്രമാണെന്ന് പറയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തരും. അത് മനസ്സിലാക്കി തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? നമ്മള് പ്രവർത്തിക്കേണ്ടതാണ്. അത് മാത്രമല്ല, പിന്നെന്താ പറയുന്നത്? ഈ പറഞ്ഞ വേദങ്ങള്, ഋക്, സാമം, യജുർ, അഥർവ വേദം, ഈ വേദങ്ങളുണ്ടല്ലോ, ഈ വേദങ്ങളിലെല്ലാം മന്ത്രങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത് എന്താണ്? പ്രണവമാണ്. അതുകൊണ്ട് ആ പ്രണവവും ആര് തന്നെയാണെന്ന് പറയാണ്? ഭഗവാൻ തന്നെയാണെന്ന് എടുത്ത് പറയാണ്. അപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, എല്ലാ ജീവജാലങ്ങളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. അതിനാൽ എല്ലാവരും ഭഗവാന്റെ അംശങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കി ഭഗവാനെ പ്രണമിക്കേണ്ടതാണ്. നമ്മൾ നമ്മളിപ്പോ പരസ്പരം എല്ലാവരും കാണുമ്പോഴും നമ്മൾ എന്തുകൊണ്ടാണ് ഹരേ കൃഷ്ണ നമ്മൾ പ്രണമിക്കുന്നത്? അവരെ റെസ്പെക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആ ഒരു വ്യക്തിനല്ല, എല്ലാവരിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞു. നമ്മള് ആ ഉള്ളിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ശരിക്കും പ്രണമിക്കുന്നത്. അവരെയാണ് നമ്മൾ വന്ദിക്കുന്നത്, ഭഗവാനെയാണ് നമ്മൾ വന്ദിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മള്
എല്ലാവരെയും കാണുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അവരെ റെസ്പെക്ട് ചെയ്യുന്നത്? നമ്മൾ നമസ്കരിക്കുന്നത് എന്തിനാണ്? ഭഗവാൻ, അവരുടെ എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ ഓരോരുത്തരും നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഒരു വ്യക്തിയെയല്ല നമ്മൾ കാണുക, ആ ശരീരത്തെയല്ല നമ്മൾ നോക്കുന്നത്, ആ ഉള്ളിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ പ്രണമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഓരോ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷനും പിതാമഹനും എല്ലാം ഭഗവാൻ തന്നെയാണ്. അറിയേണ്ടതും പവിത്രമാകുന്നതും എല്ലാതും പിന്നെന്താണ്, പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നെ. അതുകൊണ്ട് പ്രണവം കൃഷ്ണൻ ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വത ബീജവും ഞാൻ തന്നെ. എന്താ പറയണത്? ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ആ ശാശ്വതമായ ബീജവും ഞാൻ തന്നെയാണ്. ഇതിലെന്താ പറയണത്? എല്ലാത്തിന്റെയും ലക്ഷ്യം, പിന്നെ ഭരണകർത്താവ്, പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രം, ഇതും ഒക്കെ ആര് തന്നെയാണെന്ന് പറയാണ്? ഭഗവാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായി ബീജവും, അഹം ബീജപ്രദാപിത നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെ? അപ്പൊ ദേവന്മാരുടെ നാഥനാണ് ഭഗവാൻ, സർവ്വചരാചരങ്ങളുടെ നാഥനാണ്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. ഇതെല്ലാതും ഭഗവാൻ തന്നെയാണ് നമുക്ക് മനസ്സിലായി. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെ അടിസ്ഥാനവും ശാശ്വതമായ ബീജവും എല്ലാം ഞാൻ തന്നെയാണ്. ഭഗവാൻ അത് എടുത്തെടുത്ത് നമ്മളടുത്ത് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേവന്മാർക്ക് അനുയോജ്യമായിട്ടുള്ള ഈ പൂജാവിധികള്, പിന്നെന്താ പറഞ്ഞ, ഓരോന്നും നമ്മൾ ചെയ്തു കഴിഞ്ഞാല് ഓരോരോ ലോകങ്ങളിലേക്ക് പോകും. ഭഗവാനും വേണ്ടിയിട്ടുള്ള ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത് നമ്മൾക്ക് മനസ്സിലാക്കി. അപ്പൊ ഓരോരുത്തർക്കും വെവ്വേറെ ലോകങ്ങൾ ഉണ്ടെന്നുള്ളത് നമ്മൾ ഇന്നലെ ഗോലോക ചാട്ടിൽ കണ്ടു കഴിഞ്ഞു. ഈ ലോകങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എല്ലാം ഒരേ സമയത്ത് ഭഗവാന്റെ അംശങ്ങളാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ആരുടെ സൃഷ്ടി തന്നെയാണ്? ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലെ? അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വരുന്നത്? എല്ലാതും ഭഗവാൻ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, ഭഗവാന്റെയാണ് എന്നെ സൃഷ്ടി. അപ്പൊ നമ്മൾ ഏത് ദേവന്മാരെ ആരാധിക്കുന്നു അവിടേക്ക് പോകും, ഇതൊക്കെ ഭഗവാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും എല്ലാതും ഞാൻ തന്നെയാണ്. അപ്പൊ ഓരോന്നും നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതും പ്രവർത്തിപ്പിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെയാണ്. സൃഷ്ടി നടത്തുന്നതും സംഹാരം നടത്തുന്നതും എല്ലാത്തിന്റെ അടിസ്ഥാനവും ശാശ്വത ബീജവും എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. എല്ലാതും ഭഗവാനിലാണ്. അപ്പൊ സർവ്വ കാരണങ്ങൾക്കും കാരണമായിട്ടുള്ളത് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ നമ്മളെടുത്ത് എടുത്തു പറയാണ്. അപ്പൊ ഇന്നലെ നമ്മൾ ആ ഗോലോക ചാപ്റ്ററിൽ കണ്ടു, ആ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചിരിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഓരോ ദേവന്മാർക്കും ഓരോ ലോകങ്ങളുണ്ട്. ഇത് എല്ലാം ഭഗവാന്റെ തന്നെ സൃഷ്ടിയാണ് നമുക്ക് മനസ്സിലാക്കാം. അല്ലയോ അർജുന, അടുത്തത് പറയുന്നു, അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇനി ഭഗവാന്റെ ശക്തികള് ഭഗവാൻ പറഞ്ഞ എന്താണ് ഇവിടെ? അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഊർജം പ്രദാനം ചെയ്യുന്നത്, ഓരോന്നും പ്രവർത്തിക്കാനുള്ള ഊർജം പ്രദാനം ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മഴ പെയ്യിക്കുന്നതും മഴ നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതമായിട്ടുള്ളതും മൃത്യുവും, മരണം ഉണ്ടാക്കുന്നതും മരണം ഇല്ലാതാക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആത്മാവും ജഡവസ്തുവും ആരിലാണ്? എന്നിൽ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഭഗവാൻ തന്നെ എന്താ പറയുക, സൂര്യനായാലും ചൂടും വെളിച്ചവും പരത്തുന്നു, വേനൽക്കാലത്ത് മഴ പെയ്യിക്കാതെ തടയുന്നതും, മഴക്കാലത്ത് വർഷധാരികളായി മഴ അഴിച്ചുവിടുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന് ദൈർഘ്യം കൂട്ടി നമ്മുടെ ശരീരത്തിനെ നിലനിർത്തുന്നത്, നമ്മൾ ആയുസ് തീരുമാനിക്കുന്നതും അത് നിലനിർത്തി തരുന്നതും എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. മൃത്യുരൂപത്തില് വരുന്നത് ആരാണ്? ഈ ഭഗവാൻ തന്നെയാണ്. അന്ത്യസമയത്ത് മൃത്യുരൂപത്തിൽ വരുന്നതും ഭഗവാൻ തന്നെയാണ്. ഇതൊക്കെ ഭഗവാന്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ശക്തികളാണെന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഭഗവാൻ തന്നെയാണ് എല്ലാതും, ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന്, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകയാൽ സർവപ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങൾ അടങ്ങിയ ഭീമാകാരമായ വിശ്വരൂപം ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്.
ഭഗവാന്റെ എല്ലാതും ഭഗവാന്റെ ലീല തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ ദ്വിഭുജനായിട്ട് കാണുന്ന ശ്യാമസുന്ദരനായി ഓടക്കുഴലിൽ എത്തിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ എല്ലാ ലീലകളും ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയണം. അപ്പൊ എല്ലാതും ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയോ, സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ പ്രവേശിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. ഇവിടെ എന്താ പറയണത്? ഇവിടെ പറയുന്നത് സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും. നമ്മൾ പറയും വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യാണല്ലോ. അതെന്തിനാ? നമുക്ക് സ്വർഗത്തിൽ വസിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ദൃഗന്റെ കഥയൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാ. ആ വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് ആരെ തന്നെയാണ്? എന്നെ തന്നെയാണ്, ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നതെന്ന് ഭഗവാൻ പറയാണ്. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് അവരെന്താണ്? അവരെ പാപഫലങ്ങളിൽ നിന്ന് മുക്തരായിക്കൊണ്ട് അവര് ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ആ ദിവ്യ സുഖങ്ങളൊക്കെ അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ത്രൈവിദ്യമാം സോമ ഭൂതപാപ യജ്ഞരിഷ്ട സ്വർഗതീം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദി സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാന്ന് പറയുന്നത്. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തി ഭഗവാനെ തന്നെ ഭജിക്കുകയാണ് അവർ ചെയ്യുന്നത്. പാപങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായി ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ചവർ ദിവ്യ സുഖങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കില് വേദപഠനത്തിന്റെ ലക്ഷ്യം നമുക്ക് എന്താ മനസ്സിലായിട്ടുള്ളത്? ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് വേദങ്ങളുടെ ലക്ഷ്യം. അപ്പൊ വേദങ്ങളുടെ അന്തിമ ലക്ഷ്യം ഭഗവാനാണെന്ന് ഇവിടെ ഭഗവാൻ പ്രഖ്യാപിച്ചു തരാണ്. യഥാർത്ഥ ത്രിവേദികൾ കൃഷ്ണന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് ഭഗവത് പ്രീതിക്കായിക്കൊണ്ട് ശുദ്ധ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നു. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള സത്യം അറിയാൻ വേണ്ടിയിട്ട് അവരെന്താ ചെയ്യണത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭക്തിയുടെ സേവനം ചെയ്തു കൊണ്ടുപോകാണ്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രവും അതേയോടൊപ്പം തന്നെ ശുദ്ധ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള സത്യം അറിയാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നവര്. ഹരേ കൃഷ്ണ. അടുത്തത് നോക്കാം. അടുത്ത ശ്ലോകം ഇല്ലാത്തത് കാരണം കൊണ്ടൊരു അടുത്തതില് ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യ കർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗാന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. ഇപ്പൊ ഈ പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ സ്വർഗത്തിലേക്ക് പോകുന്നു പറഞ്ഞല്ലേ. പക്ഷെ അവിടുത്തെ ആ കാലാവധി കഴിയുമ്പോൾ എന്ത് വരേണ്ടി വരാണ്? തിരിച്ചു വരേണ്ടതായിട്ട് വരാണ് അവർ. അതല്ലാതെ അവർക്ക് വേറൊരു വഴിയില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. കാരണം നമ്മൾ പറഞ്ഞു ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ആ സുഖങ്ങൾ അനുഭവിച്ച് ആ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങളൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യും? അവര് വീണ്ടും ഈ നശ്വരമായിട്ടുള്ള ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരാണ്. ഇവർക്ക് വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അവരെന്ത് ചെയ്യും? അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിലോട്ട് തന്നെ വന്ന് ജനിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഉന്നത ഗ്രഹങ്ങളിലേക്ക് സ്ഥാനം കയറ്റുന്നത് ദീർഘകാലം അവിടെ ജീവിക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. ആ സുഖ സൗകര്യങ്ങളൊക്കെ അവിടെ അവർക്ക് എത്രയാണോ അവർക്ക് പറഞ്ഞിട്ടുള്ളത്, ആ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രിയ സുഖങ്ങൾ എത്രയൊക്കെയാണ് അവർക്ക് അനുഭവിക്കാനുള്ളത്, അവിടെ അത് അനുഭവിച്ചതിന് ശേഷം അവരെന്ത് ചെയ്യണേ? അതിന്റെ ഫലം നഷ്ടപ്പെടുമ്പോ അവർ ഈ ഭൂമിയിലേക്ക് വീണ്ടും വരാണ് ചെയ്യുന്നത്. അപ്പോ അത് വന്ന് പിന്നെന്താ സംഭവിക്കുന്നത്? ഈ ഭൂമിയിൽ വന്ന് വീണ്ടും ഇവിടത്തെ ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ പെട്ട് അവര് പിന്നെ ഇവിടത്തെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും നമ്മൾ പുണ്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ സ്വർഗ്ഗലോകത്തിൽ പോകും, അവിടെ ജീവിക്കും. ആ പുണ്യം കഴിയുമ്പോൾ വീണ്ടും ഇവിടേക്ക് വരുന്നുണ്ട്. ഇതിങ്ങനെ വീണ്ടും എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്? ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വേറൊരു വഴിയില്ല എന്നാ പറയണത്. കാരണം അവരെ സംബന്ധിച്ച് പറയണമെങ്കിൽ ഈ ക്ലേശപൂരിതമായിട്ടുള്ള ഈ ലോകത്തേക്ക് വരാതെ യാതൊരു വഴിയില്ല. അതിന് വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം?
ഭഗവാന്റെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഭഗവാൻ ആരാധിച്ചുകൊണ്ട് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാണ്ടിരിക്കേണ്ടി വരുന്നുള്ളല്ല. ഈ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് അതിന്റെ ഫലം അനുഭവിച്ച് പിന്നെ ഈ ഭൗതിക ലോകത്തിൽ വന്നിട്ട് വീണ്ടും അവര് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഈ ജന്മമൃത്യു പരമ്പരയില്ലാതെ അവർക്ക് വേറൊരു വഴിയില്ല. ആർക്ക്? ഈ സുഖം അന്വേഷിക്കുന്നവർക്ക്, സുഖഭോഗികൾക്ക് വേറൊരു വഴിയില്ല എന്നുള്ളത് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി തരാണ്. അനന്യ ചിന്തയന്തോ മാം യേ ഭജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണ് എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഇനി ഭഗവാൻ എന്താ പറഞ്ഞു തരുന്നത്? ഭഗവാന്റെ ദിവ്യരൂപത്തെ ആരാധിച്ചുകൊണ്ട് ആരാണോ ഭഗവാനെ ഭക്തിയോടെ ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നൽകും. അത് മാത്രമല്ല അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. ഭഗവാനെ ആരാധിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ ആരാധിക്കുന്നവർക്ക് ഭഗവാൻ സ്വയം സംരക്ഷിക്കുന്നു. ഭഗവാൻ ഇതിൽ കൂടെ പറഞ്ഞു തരാണ് നമുക്ക്. അവർക്കുള്ളതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. അത് മാത്രമല്ല അവർക്ക് വേണ്ടതെല്ലാം ഭഗവാൻ നൽകുകയും ചെയ്യും. പിന്നെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യേണ്ട ബുദ്ധി അവർക്ക് ഭഗവാൻ നൽകിക്കൊണ്ടിരിക്കുക ചെയ്യണത്. അപ്പൊ അവർക്ക് എന്താണോ വേണ്ടത് അത് ഭഗവാൻ നൽകുകയും ചെയ്യും, അവർക്കുള്ളതൊക്കെ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് എന്തൊക്കെ വഴികളുണ്ടോ ആ ബുദ്ധി മുഴുവനും ഭഗവാൻ അവർക്ക് തെളിയിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പൊ കൃഷ്ണാവബോധമില്ലാതെ കഴിച്ചുകൂട്ടാനാകാത്ത ഒരു ഭക്തനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ ഭക്തൻ 24 മണിക്കൂറിൽ എല്ലാ സമയവും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഭഗവാൻ എങ്ങനെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ സാമീപ്യത്തെ കുറിച്ച് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ ലഭിച്ചിട്ടുള്ള ആ വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് ഭഗവാനെ മാത്രം ആരാധിച്ചു കൊണ്ടിരിക്കുന്ന അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ നിലനിർത്തി കൊടുക്കും. അത് മാത്രമല്ല അവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ കൊടുക്കുകയും ചെയ്യും. അല്ലാത്തവരെ സംബന്ധിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, കൃഷ്ണാവബോധം ഇല്ലാത്തവര് ഈ ഭൗതിക ലോകത്തിൽ വന്ന് എന്താ പറയാ ക്ലേശപൂരിതമായിട്ടുള്ള ആ ജീവിതത്തില് വന്ന് പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇവിടെ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്നവര്, ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകാണ്, അവർക്കുള്ളതെല്ലാം നിലനിർത്തി കൊടുക്കുകയും ചെയ്യാണ്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, യേപ്യന്യദേവതാ ഭക്താ യജന്തെ ശ്രദ്ധയാന്വിതാഃ യേപി മാമേവ കൗന്തേയ യജന്ത്യാവിധിപൂർവകം. ഇവിടെ എന്താ പറയുന്നത്? മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം എന്നെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ ആരെ തന്നെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത് ഭഗവാൻ എടുത്തു പറയാണ്. പക്ഷെ ആ ചെയ്യുന്നത് എങ്ങനെയല്ല എന്ന് പറയുന്നത് വിധിപ്രകാരമല്ല എന്ന് പറയുന്നത്. ഇപ്പൊ മറ്റുള്ള ദേവന്മാരെ ഉപാസിക്കുന്നവർക്ക് ബുദ്ധി കുറവാണെന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ എങ്കിലും അവരുടെ ആരാധനയും പരോക്ഷമായിട്ട് ആരിൽ തന്നെയാണ് എത്തുന്നത്? ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത്. ഏത് ദേവന്മാരെ ആരാധിച്ചാലും ആ ആരാധനയും എത്തുന്നത് ഭഗവാനിൽ തന്നെയാണ്. പക്ഷെ എന്താണ്? അത് വിധിപൂർവകമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ആരാധന വിധിപൂർവകമല്ല. വിധിപൂർവകം ആരെയാണ്? ഭഗവാനെയാണ് ആരാധിക്കേണ്ടത്. പക്ഷെ മറ്റു ദേവന്മാരെ ആരാധിക്കുന്നത് വാസ്തവത്തിൽ ഭഗവാനിലേക്ക് തന്നെയാണ് ഇതൊക്കെ എത്തുന്നത്. പക്ഷെ അത് എന്താ പറയാ വിധിപൂർവകമല്ല, അതൊരു ശരിയായ രീതിയിലല്ല എന്ന് പറയണം. അതില് ഉദാഹരണം പറയുന്നത്, ഒരാൾ ഒരു മരത്തിന്റെ വേരുകളിലല്ല, അല്ലെ കൊമ്പുകളിലോ ഇലകളിലോ മരത്തിന് വേണ്ടി വെള്ളമൊഴിക്കുന്നത് അതെങ്ങനെ ചെയ്യണമെന്ന് അറിയാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ സർവ്വ അവയവങ്ങൾക്കും പോഷണം നൽകാനുള്ള ഭക്ഷണം വയറ്റിൽ എത്തിക്കുകയേ വേണ്ടൂ. ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ആര്? ദേവന്മാരെല്ലാവരും. അപ്പൊ നമ്മളൊരു മരത്തിന്റെ വേരിൽ വെള്ളമൊഴിക്കാണ്ട് കൊമ്പിലും ഇലയിലൊക്കെ വെള്ളമൊഴിക്കുന്നത് തന്നെ ആ മരത്തിന്റെ വേരിൽ വെള്ളമൊഴിക്കണം നമുക്ക് അറിയാത്തത് കൊണ്ടാണ്. നമുക്കത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ വെള്ളമൊഴിക്കും? വേരിന്മേൽ ഒഴിക്കും വെള്ളം, അല്ലെ? അതേപോലെ തന്നെ നമ്മളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്ക് ഭക്ഷണം കിട്ടാനായിട്ട് നമ്മൾ എങ്ങനെ ചെയ്യും? നമ്മൾ ഭക്ഷണം കഴിച്ച് വയറ്റിൽ ഭക്ഷണം വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും അത് കിട്ടും. അതേപോലെ തന്നെയാണ് ദേവന്മാരുടെ ആരാധന പറയുന്നത്. അപ്പൊ ഭഗവാനെ മാത്രം ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? എല്ലാ ദേവന്മാർക്കും അത് എത്തുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാലും ഭഗവാനിലേക്ക് അത് എത്തും. പക്ഷെ അതെന്തല്ല? അത് വിധിപൂർവകമല്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭജിക്കേണ്ടത് ആരെയാണ്? ഭഗവാനെ തന്നെയാണ് പൂജിക്കേണ്ടത് എന്നുള്ളത് ഭഗവാൻ ഇവിടെ എടുത്തു പറയാണ്. അതല്ലാത്തത് വിധിപൂർവകമല്ലാത്ത ഒരു ആരാധനയാണെന്നും ഭഗവാൻ പറഞ്ഞു തരുന്നു.
പിന്നെ അടുത്തതിൽ പറയുന്നു യാന്തി ദേവാവ്രതാ ദേവാൻ പിത്രാൻ യാന്തി പിതൃവ്രതഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മത്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകൾ പിതൃക്കരോടൊപ്പം ജനിക്കും, ഭൂതപ്രതാദികളെ ഉപാസിക്കുന്നവര് അവരോടൊപ്പം ആവും ജനിക്കുക, എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇനി ഭഗവാൻ എന്താ പറഞ്ഞിരുന്നത്? ഇനി ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. നമ്മൾ പറയുന്നുണ്ട് ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന എന്ന് പറഞ്ഞ അങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? നമ്മള് ഓരോരുത്തരും ഓരോ ലോകത്തിൽ പോയിട്ട് പിന്നെ ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കും. ആരെയാണ് ആരാധിക്കുന്നവര്? ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തെത്തും, പിതൃപൂജകരെ ആരാധിക്കുന്നവര് പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രതാദികൾ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ആയിരിക്കും ജനിക്കുക. ഭഗവാനെ ആരാധിക്കുന്നവരാണെങ്കിലോ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലോട്ട് പോകുന്നു പറയാണ് ഇവിടെ. അപ്പൊ ഓരോരുത്തരെയും ആരാധിക്കുന്നവര് ആരെയാണോ ഏത് ദേവനെയാണോ ആരാധിക്കുന്നത് അവര് അവരവരുടെ ഏത് ദേവന്റെ ലോകത്തേക്കാണോ അവിടേക്ക് പോകുന്ന പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നലെ കുറെ ലോകങ്ങൾ കണ്ടു, വൈകുണ്ഠ ലോകങ്ങൾ കണ്ടു, ഓരോരുത്തരുടെ ലോകങ്ങളൊക്കെ കണ്ടില്ല. അപ്പൊ ഓരോ ലോകത്തിലോട്ട് എല്ലാവർക്കും ഓരോ ലോകങ്ങളുണ്ട്. അപ്പൊ അവരവരുടെ ലോകത്തിലോട്ട് പോകും. ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് അതുകൊണ്ട് അങ്ങോട്ട് പോകും. ഭഗവാനെ സേവ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ലോകത്തേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ലാത്തവര് ദേവന്മാരുടെ ആരാധിച്ചു കഴിഞ്ഞാൽ സ്വർഗ ലോകങ്ങളിലോ പിതൃലോകങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ ദുർമന്ത്രവാദം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള ലോകങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ലോകങ്ങളിലൊക്കെ പോകാനായിട്ട് സാധിക്കും. അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കുന്നില്ല? ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല. അവിടേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും അവര് ജനന മരണത്തിൽ വന്നുകൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യന് ചെയ്യാൻ പറ്റും, ജീവിതത്തിൽ പരിപൂർണതയിലെത്തി സ്വഭാവനമായ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്ന് നമുക്ക് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യേണ്ടത്. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ ലോകത്തിലോട്ട് പോകാനായിട്ട് സാധിക്കും. ആ ഭക്തന്മാര് ഭഗവാന്റെ ഒപ്പം ജീവിക്കുന്നവർ. നമ്മൾ ഇന്നലെ ഭഗവാന്റെ ഗോലോക വൃന്ദാവനം കണ്ടപ്പോ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാനുണ്ട്, രാധാറാണി ഉണ്ട്, ഭഗവാന്റെ രാധാറാണിയുടെയും അഷ്ടസഖികള്. ആ സഖികളോടൊപ്പം നമ്മൾ ആരെയും കൂടി പറഞ്ഞിരുന്നു? ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലെ? ആ ഭക്തന്മാരാണ് എവിടെ വസിക്കുന്നത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ വസിക്കുന്നത്. ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ശുദ്ധ ഭക്തന്മാര് ഭഗവാനോടൊപ്പം ജീവിക്കുന്നു നമ്മൾ പറഞ്ഞു. ആ ഗോലോക വൃന്ദാവനത്തിൽ നമ്മൾ അവിടെയുള്ള ഭക്തന്മാരാരാണ്? ഭഗവാന്റെ ഒപ്പം വരുന്നവരാണ് അവര്. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എവിടെയാണ്? ഗോലോക വൃന്ദാവനാണ്. അവിടെ എത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിന് ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് എവിടെ എത്താൻ പറ്റുന്നത്? ഗോലോക വൃന്ദാവനത്തിൽ എത്താനായിട്ട് സാധിക്കുന്നത്. അല്ലാത്ത ഓരോരുത്തരും എന്താണ് ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് അവരുടെ ലോകത്തോട്ട് പോകുന്നു പറയാണ്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യപകൃതാമശ്നാമി പ്രയതാത്മനഃ. അപ്പൊ ഇനി പറയുന്നതാണ്, സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ ഞാനത് സ്വീകരിക്കും. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ എങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് ഭഗവാനോട് പറയാണ്. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലെത്തുന്നു പറഞ്ഞു. അപ്പൊ ഇനി അത് എങ്ങനെയാണ് ഭഗവാൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് പറഞ്ഞതാണ്. സ്നേഹത്തോടും ഭക്തിയോടും കൂടി എങ്ങനെ ചെയ്യണം? ചെയ്യേണ്ടത് സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും അത് ഇലയായിക്കോട്ടെ, പൂവായിക്കോട്ടെ, ഫലമായിക്കോട്ടെ, ജലമാകട്ടെ, എന്തായാലും അത് ഭഗവാൻ സ്വീകരിക്കുന്ന പറയുന്നത്. ഇത് ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ് അല്ലെ? ഒരു തുളസിയില ഭഗവാന് സമർപ്പിക്കാനോ, ഒരു പൂവ് സമർപ്പിക്കാനോ, ഒരു ഫലം സമർപ്പിക്കാനോ, ഒരു ഫ്രൂട്ട്സ് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് സമർപ്പിക്കാനോ, ഒരു ജലം സമർപ്പിക്കാനോ സാധിക്കാത്തവരായിട്ട് ആരും ഇല്ല. എല്ലാതും നമുക്ക് എന്താണോ സാധിക്കുന്നത് അത് ഭഗവാന് സമർപ്പിക്കുക. അത് എങ്ങനെയായിരിക്കണം എന്ന് മാത്രമേ ഭഗവാൻ പറയുന്നുള്ളൂ. സ്നേഹത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ സ്വീകരിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ സ്നേഹത്തോടും ഭക്തിയോടും കൂടിയിട്ട് ഇലയോ പൂവോ എന്താ പറയാ, ഇലയോ പൂവോ പിന്നെ ഫലമോ ജലമോ എന്തും ആയിക്കോട്ടെ ഞാനത് സ്വീകരിക്കുമെന്ന് ഭഗവാൻ എടുത്തു പറയാണ്. യത്കരോഷി യദശ്നാസി യജുഹോഷി ദദാസി യത്പസസി കൗന്ദേയ തത്കുരുഷ്വാമദർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇനി എന്താ ഭഗവാനോട് പറഞ്ഞു കൊടുക്കണേ? നീ എന്തൊക്കെ ചെയ്യണ്ടെങ്കിലും അതെല്ലാം ആർക്ക് വേണ്ടി ചെയ്യണം? എനിക്ക് വേണ്ടി ചെയ്യണം എന്ന് ഭഗവാൻ പറയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അത് അർജുനനോട് ഭഗവാൻ പറഞ്ഞില്ല, നീ ചെയ്യുന്നതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട്
ചെയ്യാന്ന്. അതേപോലെ തന്നെ നീ എന്ത് ചെയ്താലും, നീ എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം തന്നെ എന്ത് ചെയ്യണം? ഭഗവാനായിട്ട് അർപ്പിച്ചുകൊണ്ട് വേണം നമ്മള് ചെയ്യാൻ വേണ്ടിട്ട്. സമോഹം സർവഭൂതേഷു നമേ ദ്വേഷ്യാസ്തി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷാഭേദവുമില്ല, എല്ലാറ്റിനെയും സമഭാവനയോടാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസരം ആരാണ് എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. ഇനി ഭഗവാൻ എന്താ പറയണത്? എനിക്ക് ആരോടും അസൂയയില്ല എന്ന് പറഞ്ഞ ഭഗവാൻ ആരോടും അസൂയയില്ല, വിദ്വേഷമില്ല, ഒന്നുമില്ല, പക്ഷാപാതം ഒന്നുമില്ല. പക്ഷെ ഭഗവാൻ ആരാണ് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്, ഭഗവാൻ ആരാണ് സേവിച്ചു കൊണ്ടിരിക്കുന്നത്, ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും, അവൻ എന്റെ സുഹൃത്തുമായിരിക്കും, ഞാൻ അവനിൽ വസിക്കുന്നു എന്നാ പറയുന്നത്, അവൻ എന്നിൽ വസിക്കുന്നു എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാൻ എല്ലാവരെയും സമഭാവനയോടാണ് കാണുന്നത്. പക്ഷെ എങ്കിലും എന്നെ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുന്നവർ, എന്നെ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നവരോട് ഒരു ചെറിയൊരു ഇഷ്ടം ആർക്ക് കൂടുതലുണ്ട്? ഭഗവാൻ ഉണ്ടെന്ന് പറയണം. അപ്പൊ നമ്മൾക്കുള്ള പോലെ തന്നെ നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. അപ്പൊ എല്ലാവരെയും എനിക്ക് സമഭാവനയോടെയാണ് ഞാൻ കാണുന്നത്. പക്ഷെ എന്നെ ആരാണോ ആരാധിക്കുന്നത്, എന്നെ എപ്പോഴും ആരാണോ എന്നെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, അവർക്ക് ഞാൻ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെ സുഹൃത്തായിരിക്കും, അവരെന്റെ സുഹൃത്തായിരിക്കും, അവര് എന്നിൽ വസിക്കും. പിന്നെ അവരോട് ഒരു ചെറിയൊരു സ്നേഹം ആർക്ക് കൂടുതലുണ്ട്? ഭഗവാൻ ഉണ്ടെന്നുള്ളത് ഭഗവാൻ എടുത്തു പറയാണ് ഇവിടെ. അപ്പി ചേസുദുരാചാരോ ഭജതേ മാമന്യഭാഗ് സാധുരേവ സമന്തവ്യ സമഖ്യ വ്യവസിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഒരാള് അത്യന്തം ഹീനമായൊരു പ്രവൃത്തി ചെയ്താലോ, ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ നമ്മൾ എന്തായിട്ട് കരുതണം? സാധുവായിട്ട് കരുതണം. തന്റെ വിശ്വാസത്തിൽ, ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ ജഗായി മകായിനെ കാണുന്നത് ഇതേപോലെ തന്നെ കുറെ കൊള്ളരുതായികളൊക്കെ ചെയ്തൊരു വ്യക്തിയായിരുന്നു. പക്ഷെ ചൈതന്യ മഹാപ്രഭു അവരെന്താണ്, അവർ നല്ല വഴിക്ക് നല്ലൊരു രീതിയിലേക്ക് ആക്കിയിട്ട് വരികയാണ് ചെയ്യുന്നത്. കാരുണ്യം കൊണ്ട് ഒരാള് എങ്ങനത്തെ ദീനഹീനമായ പ്രവർത്തികൾ ചെയ്താലും, ദുഷ്കർമ്മം ചെയ്താലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ നമ്മൾ സാധുവായിട്ട് കരുതിക്കൊണ്ട് തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു എന്ന് പറഞ്ഞുതരും. അപ്പൊ എന്തൊക്കെ ചെയ്താലും ഭഗവത് സേവനം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ അവരെ സംരക്ഷിക്കുന്നു. ഭഗവാൻ പറഞ്ഞു എന്ത് ചെയ്താലും അത് ഭഗവാൻ അവരെ സംരക്ഷിക്കുമെന്ന് ഭഗവാൻ ഇവിടെ നമ്മളടുത്ത് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. പിന്നത്തിൽ പറഞ്ഞു ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദയ പ്രതിജാനീഹി നമേ ഭക്ത്യ പ്രണശ്യതി. പിന്നെ അടുത്തതിൽ എന്താ പറഞ്ഞ, അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായി ശാന്തി നേടുന്നു, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കുന്നില്ലെന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്ന് പറയാണ് ഇവിടെ. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയണത്? അർജുനനോടാണ് ഇത് പറയുന്നത് അല്ലെ. ഭഗവാൻ അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായി ശാന്തി നേടുന്നു, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കുന്നു. അർജുനനോടാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് പ്രഖ്യാപിക്കാനായിട്ട് ആരോടാ പറയുന്നത്? അർജുനനോടാണ് പറയുന്നത്. കാരണം ഭക്തന്മാര് പെട്ടെന്ന് തന്നെ തെറ്റ് മനസ്സിലാക്കി ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. പിന്നെന്താണ് പറഞ്ഞത്? ശാശ്വതമായി ശാന്തി നേടുന്ന എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് ഉറച്ചു പ്രഖ്യാപിക്കും. ഭക്തന്റെ വാക്ക് ഒരിക്കലും ആര് തെറ്റിക്കാറില്ല? ഭഗവാൻ തെറ്റിക്കാറില്ലല്ലോ. ഒരിക്കലും ഭക്തന്റെ വാക്ക് ഭഗവാൻ തെറ്റിക്കാറില്ല. അതുകൊണ്ട് എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ആരോട് പ്രഖ്യാപിക്കാനാ പറയുന്നത്? അർജുനനോട് പ്രഖ്യാപിക്കാനാണ് പറയുന്നത്. കാരണം അർജുനൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിലനിർത്തി കൊണ്ടുപോകേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഭഗവാന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഭഗവാൻ പറയാണ് എന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിക്കുമെന്ന് അർജുനനോട് ഭഗവാൻ പറയാനായിട്ട്.
മാംഹി പാർത്ഥാവ്യപാശ്രിത്യ യേപി സ്യോപാപയോനയഃ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ആശ്രയിക്കുന്നവര് ഏത് കുലത്തിൽ പിറന്നവരായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ കച്ചവടക്കാരായിക്കോട്ടെ അധമകുലത്തിൽ പിറന്നവരോ ശൂദ്രരോ ആരായിരുന്നാലും ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവര് പരമപദം പ്രാപിക്കുമെന്ന് പറയണം. അപ്പൊ ഭഗവാൻ പറയണ എന്താണ്? ഭഗവാനെ ആശ്രയിക്കുന്നവർ ഏത് കുലത്തിൽ പിറന്നാലും അവർ എങ്ങനെയുള്ളവരായിരുന്നാലും ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവർ പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. അപ്പൊ അത് വൈശ്യരായിക്കോട്ടെ ശൂദ്രരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ കച്ചവടക്കാർ, അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല. എന്താണ് വേണ്ടത്? ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കി ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവര് ഭഗവാന്റെ പരമപദം പ്രാപിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതിന് കുലം ഏതാണെന്നോ സ്ത്രീയാണെന്നോ കച്ചവടക്കാരനാണെന്നോ ശൂദ്രനാണെന്നോ എന്നുള്ളൊരു വ്യത്യാസമില്ല. മന്മനാഭവ മദ്ഭക്ത മദ്യാജീമ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ മാത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞുതരാണ് ഭഗവാൻ. എന്നിൽ മനസ്സുറപ്പിക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ ആരാധിക്കാനായിട്ട് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ ഭഗവാന്റെ ഭക്തനാകണം, ഭഗവാൻ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. എപ്പോഴും ഭഗവാനെ കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആരെ പ്രാപിക്കാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറയണം. ഭഗവാന്റെ ഏത് രൂപത്തെയാണ് നമ്മൾ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കേണ്ടത്? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തെ, എപ്പോഴും സന്തോഷത്തോടെ നിൽക്കുന്ന, ഒട്ടും ഒരു ദേഷ്യഭാവം കാട്ടാത്ത ഭഗവാന്റെ രൂപമാണല്ലേ. ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനെയാണ് നമ്മൾ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുക. ഭക്തന്മാർ എപ്പോഴും കാണാൻ ഇഷ്ടപ്പെടുന്ന രൂപം ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും മനസ്സിലുറപ്പിക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാൻ എപ്പോഴും ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്ന കൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് പറയാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.